ഹായ് ഹലോ ചിക്കുവാണ്. ഇന്നൊരു ട്രെയിൻ യാത്രയാണ്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഈ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. ഓക്കെ, യു ക്യാൻ സീ ദ റെയിൽവേ ലൈൻ. ബട്ട് ആൾക്കാരൊക്കെ വളരെ കുറവാണ്. 3-4 പേര് മാത്രമേ ഉള്ളൂ. പാർക്കിംഗ് ഏരിയ ആണ്. ഇപ്പോൾ ഈ പാർക്കിംഗ് ഏരിയയിൽ നമുക്ക് കാറിലാണ് വരുന്നെങ്കിൽ നമ്മുടെ കാർസൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാം. നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ ഒരു നല്ലൊരു ബിഗ് പാർക്കിംഗ് ലോട്ടാണ്. സോ യു ക്യാൻ ഈസിലി പാർക്ക് ഹിയർ. പാർക്ക് ചെയ്താൽ മാത്രം പോരാ, നമ്മളതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യണം. ഓക്കെ, അതിനിവിടെ ഒരു ഓട്ടോമേറ്റഡ് മെഷീൻ ഇരിപ്പുണ്ട്. ആ മെഷീനിൽ കോയിൻസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പാർക്ക് ചെയ്തേക്കുന്ന ഏരിയ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇവിടുന്ന് കാർഡ് ഉപയോഗിച്ചും ചെയ്യാം, അല്ലെങ്കിൽ കോയിൻസ് ഇട്ടിട്ട് നമുക്ക് ഇവിടെ പാർക്ക് ചെയ്തേക്കുന്ന ഏരിയ നമുക്കൊരു റെസിപ്റ്റൊക്കെ ഇവിടുന്ന് നമുക്ക് എടുക്കാൻ പറ്റും. അതിന് ശേഷം നമുക്ക് ട്രെയിനിൽ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അപ്പോൾ പാർക്ക് ചെയ്ത് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ട്രെയിനിൽ യാത്ര ചെയ്യാൻ പറ്റും. ഹൈ സ്പീഡ് ലൈനാണ്. സോ ഹൈ സ്പീഡ് ട്രെയിൻസൊക്കെ മീൻസ് നമ്മുടെ അവിടുത്തെ മെട്രോ പോലെ ടോപ്പിലൂടെയാണ് പോകുന്നത്. Say hi. Hi. And finally we got the ticket. Let's go. ആക്ച്വലി നമ്മൾ ഈ ട്രെയിൻ ടിക്കറ്റ്സ് ഇവിടെ വെച്ചിരിക്കുന്നത് വേറൊന്നിനല്ല. അതായത് ഓരോ സ്റ്റേഷനിൽ നിന്നും ആൾക്കാർ കയറുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ടിക്കറ്റ് അല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇങ്ങനെ ഇതിലേക്ക് കയറ്റി വെക്കുന്നത്. ആക്ച്വലി ഇതിൻ്റെ ബാഗിലൊരു മാഗ്നറ്റിക് ടേപ്പ് പോലത്തെ സംഭവം കാണിക്കുന്നുണ്ട്. പക്ഷേ ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് ഇറങ്ങാൻ പറ്റും. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഗുണം, നമുക്ക് പിന്നെ ടിക്കറ്റ് എടുക്കാൻ വരുന്ന നമ്മുടെ നാട്ടിലെ കണ്ടക്ടർ അവർക്ക് മനസ്സിലാവും, ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെന്നുള്ള. ഇതിവിടെ ഇരിക്കുന്നിടത്തോളം AC കമ്പാർട്ട്മെൻറ്റാണ്. അത്യാവശ്യം നല്ല സ്പീഡിൽ നമ്മുടെ മെട്രോ പോകുന്ന അതേ സ്പീഡിലാണ്. പക്ഷേ റീജിയണൽ ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. റീജിയണൽ ട്രാൻസ്പോർട്ടേഷൻ സെൻറ്ററിലാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. ഹൈ സ്പീഡല്ല. ഇതൊരു സെറ്റ് കീ കാർഡാണ്. ഇതൊരു ലൈക്ക് ഡെബിറ്റ് കാർഡ് പോലെയാണ്. സോ വി ക്യാൻ ഇത് നമുക്ക് പ്രീപെയ്ഡ് ഡെബിറ്റ് കാർഡ് പോലെ നമുക്ക് ട്രാവൽ ചെയ്യാൻ യൂസ് ചെയ്യും. ട്രെയിനിൽ യൂസ് ചെയ്യും. സെപ്റ്റ എന്ന് പറഞ്ഞിട്ട് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റത്തിൽ നമുക്ക് ഈ കാർഡ് യൂസ് ചെയ്യാം. അതർവൈസ് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ക്യാഷ് കൊടുത്ത് ഇതുപോലുള്ള
ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കാർഡ്സ് ഉണ്ട്. ഓക്കെ, ഡെസ്റ്റിനേഷൻ സബർബൻ എന്ന സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവിടുത്തെ സൈറ്റ് സീനാണ്. ചിൽഡ്രൻസിനൊക്കെ ഓൾമോസ്റ്റ് ഫ്രീ ആണ്. കുട്ടികൾക്കൊന്നും ടിക്കറ്റ് ട്രെയിനിൽ ആവശ്യമില്ല. അഡൽസിന് മാത്രമേ അല്ലെങ്കിൽ മുതിർന്നവർക്ക് മാത്രമേ ട്രെയിനിൽ ടിക്കറ്റ് എടുത്തിട്ടുള്ളൂ. Finally, we reached the final destination, suburban station.